Off, off. Mic is off. In the world of little wonders, every day is a celebration. Assalamu alaikum and a very fine good evening to all. Ladies and gentlemen, invited guests, parents and our little stars, hearty welcome to the Sprouts Annual Day 2023-24. Let's embark on a magical journey filled with laughter and joy. To commence our festivities, let's begin the program with a prayer to be followed by national anthem. Now, may I invite Faiha Mahjabi for the prayer. I request everyone to stand up for the same. Thank you. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ചല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ വാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 my heartfelt thanks to Faiha Mahjabi for the prayer and the Sprouts Choir for the wonderful rendition of National Anthem. Your contribution has added grace and meaning to the program. Thank you. Ladies and gentlemen, get ready to witness the delightful performance ahead. It's time to invite our young performers to the stage where their energy and talents will shine through a vibrant welcome dance. Thank you.
ായി വണ്ണം കാത്തരുവാൻ കഴിവ് പേശുകമാത്തുമെട്ടുടൻ പാടി പുടവ അവിടമുത്തോ മാലയും ജലഞ്ചരി ച പന്തലീവൻ മുതകവീണം മാത്തുമെൻ ജലഞ്ചരി ച generations and to say we want to make it a better place for our children and our children's children so that they know it's a better world for them and think they can make it a better place. There's a place in your heart and I know that it is love. It's brighter than tomorrow. And if you really try, you'll find there's no need to cry. In this place, you feel there's no hurt or sorrow. There are ways to get there. If you care enough for the living, make a little space. Amazing performance. Let's give them a big round of applause.
Next, I would like to welcome Chief Assistant Chief Mentor Abdul Qadir sir to this annual day. I welcome you, sir. Next, I would like to welcome Academic Coordinator Farida ma'am to this annual day. Ma'am, I welcome you. Next, I would like to welcome all the junior principals, parents. I welcome you all to this annual day. Once again, thank you all. Have a nice day. Thank you, ma'am, for the wonderful welcome speech. Your words have set the perfect tone for the event. Thank you. Now may I invite our esteemed principal, Mr. Shihabuddin Pulat, for the presidential address. Sir, please. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചീഫ് ഗസ്റ്റ് ഓഫ് ടുഡേസ് ഇവന്റ് മാസ്റ്റർ യാസീൻ, സിഇഒ ഓഫ് അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പെരുമ്പില ഡോക്ടർ നജീം മുഹമ്മദ്, വൈസ് പ്രിൻസിപ്പൽ Ms. Shaini Hamza, Head Teacher Ansar's Prouds Ms. Babida Kayan, Academic Coordinator Ms. Farida, Junior Principals, Teachers, Parents and my beloved children. Good afternoon. Assalamu alaikum wa rahmatullahi wa barakatuh. It gives me great pleasure to stand in front of you on the occasion of Ansar's Prouds Annual Day 2024. Valare സന്തോഷത്തോടു കൂടെയാണ് നിങ്ങളെ അഭിസംബോധനം ചെയ്യുന്നത്. അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പെരുമ്പില ഈസ് എ സെൻ്റർ ഓഫ് എക്സലൻസ് മൗൾഡിംഗ് ക്രിയേറ്റീവ് വാല്യൂ ഡ്രിവൺ സിറ്റിസൻസ് ഫോർ ടുമോറോസ് വേൾഡ്. നല്ല നൈപുണ്യമുള്ള മൂല്യം മൃഗപിടിച്ചുകൊണ്ട് ഈ നാളത്തെ സമൂഹത്തെ വാർത്തെടുക്കുവാൻ തയ്യാറുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന വലിയ അക്കാഡമിക് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് ഇയർ ഓഫ് ക്വാളിറ്റി എന്ന പേരിലാണ്. ഇൻഷാല്ല നെക്സ്റ്റ് അക്കാഡമിക് ഇയർ 2024-25 വി വുഡ് ലൈക്ക് ടു ഒബ്സർവ് എൻ ഇയർ ഓഫ് ഇന്നോവേഷൻ.
ഈ കഴിഞ്ഞ രണ്ട് വർഷവും ഈ സ്ഥാപനത്തിൻ്റെ നേട്ടങ്ങളെയും ഇനിയുള്ള ഈ സ്ഥാപനത്തിൻ്റെ പ്രയാണം എങ്ങനെയായിരിക്കും എന്ന് വൈസ് പ്രിൻസിപ്പൽ നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായി ആ റിപ്പോർട്ട് അവതരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ഈ സ്ഥാപനത്തിൽ വരുന്നത്. ഈ സ്ഥാപനം മോറൽ സയൻസിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാതെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സംസ്കാരവും അതിൻ്റെ മൂല്യവും മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സ്ഥാപനം തയ്യാറല്ല എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഈ സ്ഥാപനത്തെ ഇതിന് മാനേജ്മെൻറ്റും പ്രിൻസിപ്പൽ അടങ്ങുന്ന അക്കാഡമിക് നോൺ അക്കാഡമിക് ടീം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. സ്ഥാപനം രണ്ട് വർഷത്തിൽ നേടിയ നേട്ടങ്ങളെ ഒന്നും ഞാനിപ്പോൾ എൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നില്ല. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, കുട്ടികളുടെ സ്കിൽസ് എക്സിബിറ്റ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അവസരങ്ങളെ കുട്ടികൾക്ക് കൊടുക്കുകയും അത് എക്സിബിറ്റ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്താൽ നമ്മുടെ മക്കൾക്ക് നാളെ ഏത് സമൂഹത്തെയും അഡ്രസ്സ് ചെയ്യുവാനും ജീവിതത്തിൽ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാവിധ മാറ്റങ്ങളെയും ഞാനും നിങ്ങളുമൊക്കെ ഓരോ ദിവസവും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ എല്ലാ മാറ്റങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ കരിക്കുലത്തിലും അതിൻ്റെ ടീച്ചേഴ്സിൻ്റെ എംപവർമെൻറ്റ് പ്രോഗ്രാമിലുമൊക്കെ മാറ്റം വരുത്തി പാരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൂടി ഉറപ്പുവരുത്തിക്കൊണ്ട് അതിൻ്റെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ സ്ഥാപനം 2027 എന്ന് പറയുന്ന ഒരു വർഷം വലിയ സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈ 2027 അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ വിൽ ബിക്കം വൺ ഓഫ് ദി ബെഞ്ച് മാർക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ ഇന്ത്യ എന്ന് വലിയൊരു സ്വപ്നമാണ് ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റും ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ ആളുകളും പാരൻസും കുട്ടികളും അതുപോലെ നമ്മുടെ സ്റ്റാഫൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രയാണത്തിൻ്റെ ഒരു ഭാഗമാണ് ഇന്നും നടക്കുന്ന അൻസാർ സ്പ്ലെൻഡർ എന്ന പേരിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ അൻസാർ സ്പ്രൗട്ട്സ് ആനുവൽ ഡേ എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ ഗസ്റ്റ് മാസ്റ്റർ യാസീൻ ഇവിടെയുണ്ട്. മോൻ നമ്മുടെ മുമ്പിൽ ആ മോൻ്റെ സ്കില്ല് എക്സിബിറ്റ് ചെയ്യും. അതിനുശേഷം വൈസ് പ്രിൻസിപ്പലുടെ റിപ്പോർട്ട് അവതരണം ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഡോക്ടർ നജീബ് സാറുടെ അദ്ദേഹത്തിൻ്റെ കീനോ അഡ്രസ്സിന് ശേഷം നമുക്ക് നമ്മുടെ കുട്ടികൾക്കുള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവരുടെ കലാപരിപാടികൾ നമ്മൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ കലാപരിപാടികൾക്ക് വേണ്ടി നമ്മൾ സ്റ്റേജ് ഒഴിഞ്ഞു കൊടുക്കുന്നതാണ്. പാരൻസിൻ്റെ പൂർണ്ണമായ സഹകരണവും നിങ്ങളുടെ സപ്പോർട്ടും ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്ഥാപനം എന്തുദ്ദേശത്തിലൂടെയാണോ ഇതിൻ്റെ പൂർവീകർ ഇത് പടുത്തുയർത്തിയിട്ടുള്ളത് ആ ഉദ്ദേശത്തിൻ്റെ എല്ലാവിധ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 2027 ആകുമ്പോഴേക്ക് ഈ സ്ഥാപനത്തെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു സ്ഥാപനമാക്കി മാറ്റുവാനുള്ള ഈ പ്രയാണത്തിൽ നിങ്ങളുടെയും സാന്നിധ്യവും നിങ്ങളുടെ എല്ലാ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദേവതമ്പുരാൻ നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. For your insightful and inspiring address, making this occasion truly special. Thank you. It's with immense pleasure to introduce our esteemed chief guest, Master Yasin Kundur Kunna, a brilliant young artist and a shining star in the world of music. His outstanding talent has earned him a well-deserved place in the spotlight.
making him a familiar face in the reality shows like Puthan Kuttikuppayam and Flowers Top Singer. Without further ado, let me invite Mache Yasin, the sensational young singer, to share his voice and thoughts. Let's welcome him with a big round of applause. Do you have stand for him to keep his mobile or something? All table? നമസ്കാരം, ഞാൻ യാസീൻ കൊണ്ടിരിക്കുന്നു. ഞാൻ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫോറിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഹാപ്പി ആണല്ലേ? ഇന്ന് എന്താ ഇവിടെ നടക്കുന്നേ? എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട, ഇന്ന് നമ്മളെ ദിവസം. ഞങ്ങൾ പറഞ്ഞോ, ഇന്നെന്താ? ഓ, അപ്പൊ എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിലാണെന്ന് കണ്ട നമുക്കറിയാം. നമ്മുടെ അൻസാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഈ ഒരു വേദിയിൽ എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, ഹെഡ് മാസ്റ്റർ, ടീച്ചേഴ്സ് എന്നാൽ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നമുക്ക് ആദ്യം നല്ലൊരു പാട്ടിൽ തുടങ്ങിയാലോ? റെഡിയാണോ? നിങ്ങൾ പറയട്ടെ, നമ്മുടെ ഈ ഒരു എൻ്റെ ഈ ഒരു പ്രോഗ്രാമിന് എനിക്ക് നല്ല സപ്പോർട്ട് വേണം. ചെയ്യൂലേ? റെഡിയല്ലേ? അപ്പൊ നമുക്ക് ആദ്യം നല്ലൊരു മാപ്പിളപ്പാട്ടാവല്ലേ? ഓക്കെ. ആ
ജീവിതം
Thank you, Yasin, for your mind-blowing performance. It was awesome. So please give him a round of applause. So next, it is prize distribution. I invite all the distinguished guests onto the stage. Acknowledging achievements is not just about honoring success. It is about recognizing the efforts and dedication that lead to success. Now, let's honor the delighted to invite the chief guest of the day, Master Yasin, to present the awards to the best performers. I invite the best performers of CCA competitions to receive the awards. Shella Bint Ajmal, the best performer of Senior KG. Dua Nazrin Piyav, the best performer of Junior KG. Mahta Abu Bakr, the best performer of Pre-KG. I request their parents to accompany them. Thank you.
Srinivasan. Next, to express our heartfelt appreciation, may I request Mr. Najib Muhammad, CEO of Ansar English School, Perumbulawe, to hand over the memento to Yasin Kundurkunda. I request Yasin to come forward to receive the memento. Thank you, sir. Thank you, Yasin. It's with a great privilege to thank you, dignitaries. You shall be seated in the front rows. Our chief guest will be entertaining us with one more song, so we are waiting for that. Once again, with one more song. Thank you.
dedication and contributions have undoubtedly made a lasting impact, and we are honored to have you as our guest. It's with great privilege to invite our Honorable CEO, Dr. Najib Mohammed, sir, for the keynote address. Sir, please. പ്രിയ സ്കൂൾ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, ജൂനിയർ പ്രിൻസിപ്പൽ, അക്കാഡമിക് കോർഡിനേറ്റേഴ്സ്, ചീഫ് ഗസ്റ്റ് യാസീൻ, പ്രിയ രക്ഷിതാക്കളെ, അധ്യാപക അധ്യാപികമാരെ, കുട്ടികളെ, വളരെ സന്തോഷത്തോടുകൂടിയും അഭിമാനത്തോടുകൂടിയുമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു അക്കാഡമിക് ഇയർ അവസാനിച്ചപ്പോൾ അൻസാറിന് അതിൻ്റെ 40 കൊല്ലത്തെ പ്രയാണത്തിൽ നേടാൻ കഴിഞ്ഞതിൽ ഏറ്റവും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ ഒരു അക്കാഡമിക് ഇയറായിരുന്നു ഈ കൊല്ലം. അൻസാർ അതിൻ്റെ അൻസാർ ഒരു കൃത്യമായ ലക്ഷ്യം മുന്നോട്ട് കണ്ടുകൊണ്ടാണ് പോകുന്നത്. പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ 2027 അക്കാഡമിക് ഇയർ അവസാനിക്കുമ്പോൾ ഇന്ത്യയിലെ മികച്ച സ്ഥാപനങ്ങളിലൊന്നായി മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മികച്ച സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പാഠ്യപദ്ധതിയുടെ കൂടെ തന്നെ അവന് ജീവിതത്തെ നേരിടുവാനുള്ള എല്ലാ കഴിവുകളും ശേഷികളും നൽകിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഉത്തമ പൗരന്മാരാക്കിക്കൊണ്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആണ് അൻസാർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അൻസാർ പല സ്ഥാപനങ്ങളിൽ നിന്നും ഗവൺമെൻറ് അതോറിറ്റികളിൽ നിന്നുമുള്ള അക്രഡിഷൻ അഥവാ അൻസാറിനെ വിലയിരുത്തുവാനുള്ള
ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കൊല്ലം 2 അക്രഡിഷന് ഈ സ്ഥാപനം വിധേയമാകുന്നുണ്ട്. വൈസ് പ്രിൻസിപ്പൾ അത് വിശദമായി പറയും എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. രക്ഷിതാക്കളോട് പറയുവാനുള്ളത്, ഇന്ന് ഏകദേശം 300 കുട്ടികൾ നമ്മുടെ മുമ്പിൽ അവരുടെ കലാപ്രകടനങ്ങൾ ഇവിടെ നടത്താൻ പോകുന്നുണ്ട്. അത് കേവലം ചില പരിപാടികൾ മാത്രമല്ല, അതിലപ്പുറത്തേക്ക് അവർക്ക് സ്റ്റേജിൽ വരുവാനും സ്റ്റേജിനെ നേരിടുവാനും അങ്ങനെ അവരുടെ കഴിവുകൾ വളർത്തുവാനുമുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ സ്ഥാപനം ഇനി ഇവിടെ നിന്നങ്ങോട്ട് അതിൻ്റെ പ്രയാണത്തിൽ, അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ആധുനിക സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നൽകിക്കൊണ്ടുവേണം പോകണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വരുന്ന ഒരു 20 ടെക്നോളജിയായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കഴിവുകളും അതിൻ്റെ പഠനങ്ങളും നമ്മൾ 1 മുതൽ തന്നെ കുട്ടികൾക്ക് നൽകി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി വരുന്ന കാലഘട്ടത്തെ വളരെ സുഗമമായി നേരിടുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അൻസാർ മുന്നോട്ട് പോവുകയാണ്. രക്ഷിതാക്കളുടെ സഹകരണവും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സ്ഥാപനത്തെക്കുറിച്ചുള്ള നിങ്ങളെ വിലയിരുത്തലുകളും അതിൻ്റെ സമയാസമയം നടത്തുകയും ഞങ്ങളുമായി കൊണ്ട് അധ്യാപകരുമായിക്കൊണ്ടും പ്രിൻസിപ്പൾസുമാരുമായിക്കൊണ്ടും അതിലപ്പുറത്തേക്ക് മാനേജ്മെൻ്റ് എന്തെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ ഞങ്ങളൊക്കെ ആയിക്കൊണ്ടും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും കൊടുത്തും വാങ്ങിക്കൊണ്ട് നമുക്ക് ഈ വിദ്യാഭ്യാസ പ്രക്രിയ മുന്നോട്ട് പോകണം. രക്ഷിതാക്കളെല്ലാവരും അവരുടെ കുട്ടികളുടെ കാര്യത്തിൽ, അവരുടെ കുട്ടികളുടെ പഠനത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു പ്രകടനങ്ങളുടെയും കോകരിക്കുലം ആക്ടിവിറ്റീസിലൊക്കെ സജീവമായി പങ്കെടുക്കുമ്പോഴാണ് കുട്ടികൾ വളരുന്നത്. അതുകൊണ്ട് പരസ്പരമുള്ള സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് പടച്ചതമ്പുരാൻ നമ്മളെ തുണക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Thank you sir for your remarkable words. As we listen to the annual report, you will gain insight into the remarkable journey of Ansar English School has undertaken this year, discovering the accomplishments, growth and positive strides achieved through the dedicated efforts of our team. Now, with great honor, I invite our eminent and vibrant Vice Principal, Shiny Ma'am, to present the annual report. Ma'am, please. Respected Chief Guest of the Day, Master Yasin, our Honorable CEO, Najib Sir, our Principal Shihabuddin Sir, my dear colleagues, all my dear parents, students, Assalamu Alaikum, and very warm good afternoon to one and all present here. Now, I'm taking the privilege of presenting annual report 2023-24 of Ansar English School, Perumbulam. Even though we have gathered here, that is just the parents of Sprouts, we would like to present a short explanation of our short report of what our school did in the year 2023-24. Namude ee varshathe ee journey Najib sirum adu pole principalum paramarshichathu pole ee oru yathrayil nammal evide etti nammal endellam achievements ee varsham undayi enna oru cheriya oru report aanu ningalude munnil avadharippikkunnathu. Ellavarudeyum sahakaranam pratheekshikkunnu. As per this, the need of the hour, innathe kaalagattathinte aavashyathinanusarichu, we have set our vision as nurture the students to thrive as creative and value-driven citizens in a diverse and rapidly changing world. Nammude kuttikal innu kadannukondu poikondirikkunna kaalagattathinanusarichu avar naale institution purathekku varumbol neridan pogunna aa samuhathe munnil kandukondana
ഇന്നത്തെ ഓരോ കരിക്കുലർ അതുപോലെ നോൺ കരിക്കുലറായ പരിപാടികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു ഒരുപാട് ഉദാഹരണങ്ങൾ, അതിനുള്ള തെളിവുകൾ, നമ്മുടെ പ്രയത്നങ്ങൾ എവിടെത്തി എന്നുള്ള തെളിവുകൾ നമുക്ക് നമ്മുടെ ഈ വർഷത്തെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. 2022-23, that was the year of talent. കഴിഞ്ഞ വർഷം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്, ഓരോ പരിപാടികളും നമ്മൾ അവതരിപ്പിച്ചത് ഇയർ ഓഫ് ടാലൻറ് എന്ന നിലയിലാണ്. ഓരോ കുട്ടിയിലും ഓരോ സ്റ്റാഫിലും ഓരോരുത്തരിലും സ്കൂളുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരിലും എന്തൊക്കെയാണ് കഴിവുകൾ മറഞ്ഞിരിക്കുന്നത്, അവർ അതിനെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തിലാണ് ഒരുപാട് പരിപാടികൾ നമ്മൾ അവതരിപ്പിച്ചത്. അതിൻ്റെ തെളിവാണ്, അതിൻ്റെ ഉദാഹരണങ്ങളാണ്, ആ പ്രവർത്തനങ്ങൾ എത്രത്തോളം നമ്മൾ വിജയം കണ്ടു എന്ന ഒരു തെളിവാണ് നമുക്ക് 2023-24 പ്രകടനങ്ങളിൽ നമുക്ക് കാണാനായത്. 2023-24, ദാറ്റ് ഈസ് ദ ഇയർ ഓഫ് ക്വാളിറ്റി. ഈച്ച് ആൻഡ് എവറി പ്രോഗ്രാം, ഈച്ച് ആൻഡ് എവറി ഒക്കേഷൻ ദാറ്റ് ഈസ് ഹെൽഡ് ഇൻ അവർ സ്കൂൾ ഹാസ് റൈസ്ഡ് അപ് ടു ദ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്. ആൻഡ് ദാറ്റ് ഈസ് നോട്ട് ഓൺലി അക്രഡിറ്റഡ് ബൈ അവർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് സച്ച് എസ് പാരൻസ് ഓർ സ്റ്റുഡൻസ്, ബൈ എക്സ്റ്റേണൽ ബോഡീസ് ഓൾസോ. And coming to the achievements, നമ്മുടെ 2022-23 നമ്മളെടുത്ത എല്ലാ പ്രയത്നങ്ങളുടെയും പരിശ്രമങ്ങളുടെയും തെളിവുകളാണ് 2023-24 നമ്മുടെ അച്ചീവ്മെന്റ്സ്. ഒരുപാട് മത്സരത്തിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ പലതിലും അഭിമാനപൂർവ്വം പറയട്ടെ, സ്റ്റേറ്റ് ഓവറോൾ വിന്നേഴ്സ് വാസ് അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പെരുമ്പിലാവ്. ഇസ്ലാമിക് കോമ്പറ്റീഷൻസ് എടുക്കുകയാണെങ്കിൽ ഇൻസ്പിയോ ക്ലസ്റ്റർ ലെവൽ ആൻഡ് ദ സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻസ്, അൻസാർ വാസ് ദ സ്റ്റേറ്റ് ലെവൽ വിന്നർ. Freedom Quest is an art and literature competition related to the national integration of India, and Ansar children have brought the trophy to our school. Lingua Franca, the English Fest, IECI Kids Fest, nammude kurunnagal class KG mudal pre KG mudal randam class vare ella kunnugal pangadutha kids fest inde trophyum nammude school lekku thanne kondu varugayundayi. Sports meet KG and LP സെക്ഷൻ കുട്ടികൾ പങ്കെടുത്ത IECI സ്പോർട്സിലും നമ്മൾ 5th എത്തിയത്. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ട്രോഫികൾ ലഭിക്കുകയുണ്ടായി. അതുപോലെ ഇതിൽ ഉൾപ്പെടാത്ത ഒരുപാട് അച്ചീവ്മെന്റ്സ് നമ്മുടെ ഇത് സ്റ്റേറ്റ് ഓവറോൾ വിന്നേഴ്സ് ആയ അച്ചീവ്മെന്റ്സ് ആണ്. ദർ ആർ മെനി കോമ്പറ്റീഷൻസ് ഇൻ വിച്ച് അവർ സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റഡ്, ലൈക് തൃശ്ശൂർ ഡിസ്ട്രിക്ട് കലോത്സവം, സ്റ്റേറ്റ് കലോത്സവം, കോമേഴ്സ് സർക്കിൾ പെയിന്റിംഗ് കോമ്പറ്റീഷൻ ആൻഡ് മെനി ഡിഫറെന്റ് കോമ്പറ്റീഷൻസ് ആൻഡ് കോമ്പറ്റീഷൻസ് ഇനീഷ്യേറ്റഡ് ബൈ CBSE. ആൻഡ് ഐ എം ഹാപ്പി ടു സേ ദാറ്റ് അവർ കിഡ്സ് ഹാവ് ബ്രോട്ട് ലോറൽസ് ടു ദ ഇൻസ്റ്റിറ്റ്യൂഷൻ. അച്ചീവ്മെന്റ്സ് ഇൻ സ്പോർട്സ്, എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ പങ്കെടുത്ത എല്ലാ സ്പോർട്സ് കോമ്പറ്റീഷനും ട്രോഫിയുമായിട്ടാണ്, സമ്മാനങ്ങളുമായിട്ടാണ് അവർ തിരികെ വന്നത്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഒരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു അൻസാർ സ്പോർട്സ് അക്കാദമി. അൻസാർ സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ എല്ലാ പ്രായത്തിലുമുള്ള കുട്ടികളെ പലതരം കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്നു. അങ്ങനെ പങ്കെടുത്ത എല്ലാ കോമ്പറ്റീഷനുകളും അൻസാറിൻ്റെ പേര് നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ മക്കൾ തിരിച്ചു വന്നത്. ഇന്നിപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോഴും നമ്മുടെ 7 കുട്ടികൾ ഗുജറാത്തിൽ നടക്കുന്ന നാഷണൽ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുകയാണ്. അഭിമാനത്തോടുകൂടി പറയട്ടെ, അവിടെ കേരളത്തിന്റെ പതാകയേന്തി മാർച്ച് നയിച്ചത് അൻസാറിന്റെ ഫുവാദ് സനീൻ എന്ന ഒരു കുട്ടിയാണ്. ചരിത്രത്തിലാദ്യമായിട്ട് 45 നാഷണൽ പാർട്ടിസിപ്പൻസ് ആണ് നമുക്ക് ഈ വർഷം അൻസാറിൽ ഉണ്ടായത്. കബഡി ചാമ്പ്യൻഷിപ്പ്, അത് ബോയ്സ് ആൻഡ് ഗേൾസ്, തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പ്, അതുപോലെ അത്ലറ്റിക്സ്, ഇപ്പോൾ ജൂനിയർ അത്ലറ്റിക്സും. അങ്ങനെ ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി എല്ലായിടത്തും നമ്മുടെ കുട്ടികൾ അൻസാറിന്റെ പേര് എഴുതി കഴിഞ്ഞു. അത് നാഷണൽ ലെവൽ കോമ്പറ്റീഷൻസ് ആണ്, സ്റ്റേറ്റ് ലെവൽ ഫുട്ബോൾ ടൂർണമെന്റ്, സ്റ്റേറ്റ് ലെവൽ നടന്ന എല്ലാ കോമ്പറ്റീഷനിലും വിജയികളായി ആയവരെയാണ് നാഷണലിലേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ ഫെഡറേഷന്റെ കീഴിലുള്ള മത്സരങ്ങളും സഹോദരിയുടെ കീഴിലുള്ള മത്സരങ്ങളിലും അതുപോലെ സ്റ്റേറ്റ് CBSE സ്റ്റേറ്റ് കോമ്പറ്റീഷനും നാഷണൽ കോമ്പറ്റീഷനും എല്ലാം നമ്മുടെ കുട്ടികൾ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ ATL അച്ചീവ്മെന്റ്സ്, കഴിഞ്ഞതിന് 2023-2022 തന്നെയാണ് നമ്മുടെ ATL ലാബ് വളരെ സജീവമായ മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയത്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടോടുകൂടി നമ്മൾ തുടങ്ങിയ ATL ലാബ് അത് വരും തലമുറയെ വരും കാലഘട്ടത്തിലേക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിക്സ്, റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് കോഡിംഗ്, 3D പ്രിന്റിംഗ്, റോബോട്ട്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ATL ലാബ് നമ്മുടെ സ്കൂളുകളിലുണ്ട്. 6th മുതലുള്ള കുട്ടികൾ അതിലെ മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അതൊരു പാഠ്യ വിഷയമായി ആഴ്ചയിൽ 2 പീരീഡ് അവർ ATL ലാബിൽ പോയി അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ 1 മുതൽ 8th വരെയുള്ള എല്ലാ കുട്ടികളിലും
കോഡിംഗ് ഒരു വിഷയമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നാളെയെ മുന്നിൽ കണ്ടുകൊണ്ട് അവരെ നാളത്തെ ജോബിനായി, നാളത്തെ സമൂഹത്തിനായി അവരെങ്ങനെ വാർത്തെടുക്കാമെന്ന് എന്ന ഒരു ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് നമ്മൾ ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. കൊച്ചി മെട്രോ നടത്തിയ റോബോ റേസ് കോമ്പറ്റീഷൻ, റോബോട്ടിക് എക്സിബിഷൻ, ഗ്രീൻ ഇന്നോവേറ്റേഴ്സ് ഓഫ് ടുമോറോ, വളരെ ഇന്നോവേറ്റീവായിട്ട് നാളത്തേക്ക് വേണ്ടി എൻവയോൺമെന്റ് ഫ്രണ്ട്ലി പ്രാക്ടീസസ് ഇങ്ങനെ കൊണ്ടുവരാം. ഈ മത്സരങ്ങളിലെല്ലാം നമ്മുടെ കുട്ടികൾ വിജയികളായിരുന്നു. ATL മാരത്തോൺ എന്ന നാഷണൽ ലെവൽ കോമ്പറ്റീഷനിലേക്ക് നമ്മൾ പ്രൊജക്ട് 25 പ്രൊജക്ട് സബ്മിറ്റ് ചെയ്തതിൽ നിന്ന് 5 പ്രൊജക്ടുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ 5 പ്രൊജക്ടിൽ ഉൾപ്പെട്ട കുട്ടികളും ഇന്ത്യയുടെ പല ഭാഗത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർക്ക് ട്രെയിനിങ് ഓൺലൈൻ ആസ് വെൽ ആസ് ഓഫ്ലൈൻ ട്രെയിനിങ് ലഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഒരു ടീം ബാംഗ്ലൂരിൽ നടന്ന ഡെൽ ടെക്നോളജി സ്പോൺസർ ചെയ്യുന്ന ഇന്റേൺഷിപ്പ്, 5 ദിവസത്തെ ഇന്റേൺഷിപ്പ് ലഭിക്കുകയും അതിൽ പങ്കെടുക്കുകയും അവരുടെ ആ പ്രൊജക്ട് അവർ ഗ്ലോബൽ പ്രസന്റേഷൻ അത് പ്രസന്റ് ചെയ്ത് വളരെ അധികം അഭിനന്ദനങ്ങൾ ലഭിക്കുകയും ചെയ്തു. കേരളത്തിൽ നടന്ന പല, ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന സ്റ്റോക്ക് ഓഫ് ഫെസ്റ്റ്, അതുപോലെ പല ഇന്റർ സ്കൂൾ കോമ്പറ്റീഷനും നമ്മുടെ കുട്ടികൾ വിജയം കാണുകയുണ്ടായി. കമ്മിങ് ടു അക്കാദമിക് അച്ചീവ്മെന്റ്സ്, നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ആണ് അക്കാദമിക് അച്ചീവ്മെന്റ് നമ്മൾ നിശ്ചയിക്കുന്നത്. ലീപ് എക്സാമിനേഷനിൽ ഓവറോൾ വിന്നേഴ്സ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ തന്നെയായിരുന്നു. അതുപോലെ ഇസ്ലാമിക് മജ്ലിസ് മദ്രസ പോലെ നടത്തുന്ന ഹിക്മ കോമ്പറ്റീഷനും നമ്മുടെ കുട്ടികൾ മിനിമ വിജയമാണ് കൈവരിച്ചത്. ഗണിതശാസ്ത്ര പരിഷത്ത് നടത്തുന്ന മാത്സ് ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ, അതുപോലെ തൃശൂർ സഹോദരൻ നടത്തുന്ന മാത്സ് ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ, ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ്, മലർവാടി മീഡിയ വൺ നടത്തുന്ന മലർവാടി ലിറ്റിൽ സ്കോളർ കോമ്പറ്റീഷൻ, അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ സ്റ്റേറ്റ് ലെവലിലേക്ക് എത്തിച്ച ഒരേ ഒരു സ്കൂൾ അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പെരുമ്പലാവാണ്. അതുപോലെ തന്നെ ഡിജിറ്റൽ ടെക്നോളജിയുടെ എടുത്തു പറയത്തക്ക മറ്റൊരു നേട്ടമാണ് UAE വെച്ച് നടന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ നമ്മുടെ ഐഹാം ബിച്ച ഫ്രം ക്ലാസ് 11 ഹി റെപ്രസെന്റ് അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പെരുമ്പലാവ്. നമ്മുടെ പ്രിൻസിപ്പളും നമ്മുടെ CEOയും അതേ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുകയുണ്ടായി. പാരന്റൽ ഇൻവോൾവ്മെന്റ്, ഇത്രയധികം അച്ചീവ്മെന്റ് നമുക്ക് ലഭിക്കുന്നത് അത് ഒരു ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥാപനത്തിന്റെയോ മാത്രമല്ല, അത് ഒരു കൂട്ടായ്മയുടെ ഫലമാണ്. പാരന്റ്സ്, ടീച്ചേഴ്സ്, മാനേജ്മെന്റ് ആൻഡ് ദ കമ്മ്യൂണിറ്റി ടുഗദർ ഹാവ് വർക്ക് ടുഗദർ ടു ബ്രിങ് ഇൻ ദിസ് അച്ചീവ്മെന്റ്സ്. തൃശൂർ ഡിസ്ട്രിക്ട് കലോത്സവം, 3 ദിവസമായി നമ്മൾ നടത്തിയ ആ ഒരു പരിപാടി തൃശൂർ ജില്ല ഇതുവരെ നടത്തിയ എല്ലാ കലോത്സവങ്ങളിൽ നിന്നും ഏറ്റവും മികച്ചതെന്ന അപ്രീസിയേഷൻ നമുക്ക് നടത്തി തന്ന ആ ഒരു പരിപാടി വിജയമാക്കിയത് നമ്മുടെ പാരന്റ്സിന്റെയും നമ്മുടെ അലുമ്നി മെമ്പേഴ്സിന്റെയും സ്റ്റാഫിന്റെയും എല്ലാം ഹൃദ്യമായ ഒരു ഇടപെടലോടുകൂടി തന്നെയാണ്. അൻസാർ സ്പോർട്ട 2024, ദാറ്റ് വാസ് എ പാരന്റ് സ്പോർട്സ് മീറ്റ്, ഓപ്പൺ ഡേയ്സ്, ടുഗദർ ഫോർ തൃശൂർ ക്യാമ്പയിൻ, കരിക്കുലം പ്ലാനിംഗ് മീറ്റിംഗ്സ്, സെറ്റിംഗ് സ്കൂൾ മിഷൻ ആൻഡ് വിഷൻ, സ്കൂൾ ക്വാളിറ്റി ഒബ്ജക്റ്റീവ്സ്, അതുപോലെ ഇവിടെ നടക്കുന്ന എല്ലാ ഡേ സെലിബ്രേഷൻസിലും പാരന്റ്സിന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഓരോ കോമ്പറ്റീഷനും പോയി വരുന്ന കുട്ടികളെ നമ്മൾ ഫെലിസിറ്റേഷൻ സെറിമണി നടത്തി ആദരിച്ചിരുന്നു. പാരന്റ്സും അതിൽ പങ്കാളികളായിരുന്നു. അവരുടെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് ഓരോ കുട്ടിയും വിജയത്തിലേക്ക് എത്തുന്നത് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കുന്നു. സ്കൂൾ നടത്തുന്ന കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച്മെന്റ് പ്രോഗ്രാമുകളും എല്ലാം വിജയകരമാകുന്നത് പാരന്റ്സിന്റെ മനസ്സറിഞ്ഞുള്ള സഹായ സഹകരണങ്ങളോട് കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ പാരന്റ് ഓറിയന്റേഷനോട് കൂടിയാണ് നമ്മൾ ഈ അധ്യയന വർഷം ജൂണിൽ ആരംഭിച്ചത്. നമ്മുടെ സ്ട്രെങ്ത് തന്നെയാണ് നമ്മുടെ ഇത്രയധികം വരുന്ന കുട്ടികൾ, 5000 വരുന്ന കുട്ടികൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. അത് ഒരു ചലഞ്ച് ആണെങ്കിൽ തന്നെയും അത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്ന ഏകസത്യവും. ഓരോ ഇത്രയധികം സ്ട്രെങ്ത് ഉണ്ടെങ്കിലും ഒരു കുട്ടിക്കും അവരർഹിക്കുന്ന ആ ഒരു പരിഗണന, അവർ അർഹിക്കുന്ന അവസരം ലഭിക്കാതെ വരരുത് എന്നുള്ളത് നമ്മുടെ ഉറച്ച തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പാരന്റ്സ് കോൺഫറൻസ് നടത്തുമ്പോഴും 5-6 ദിവസങ്ങളിലായിട്ട് ഓരോ സെക്ഷനിലെ പാരന്റ്സിനും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ നടത്താറുള്ളത്. നമ്മൾ നടത്തിയ പാരന്റ്സ് കോൺഫറൻസിൽ റിസോഴ്സ് പേഴ്സൺസ് ആയത് ഡോക്ടർ മെഹമൂദ് ഷിഹാബ്, മിസ്റ്റർ ഋഷിരാജ് സിംഗ് IPS, മിസ്റ്റർ സുലൈമാൻ അസ്ഹരി, ഡോക്ടർ ഷറഫുദ്ദീൻ കടമ്പോട്ട് എന്നിവരായിരുന്നു. നമ്മുടെ ഓരോ ഫെലിസിറ്റേഷൻ സെറിമണിയും ഓരോ ആഘോഷങ്ങളായിട്ടാണ് നമ്മൾ നടത്തിയിരുന്നത്. ഇങ്ങനെ ഓരോ പരിപാടിയും നമ്മുടെ ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഈ വർഷം നമ്മൾ ഫേസ് ചെയ്ത ആദ്യത്തെ ഒരു ഇൻസ്പെക്ഷനാണ് വിദ്യാ കൗൺസിൽ നടത്തുന്ന വിസാഫ് ഇൻസ്പെക്ഷൻ. അഭിമാനത്തോടുകൂടി പറയട്ടെ, എ ഗ്രേഡ്, ഇതുവരെ അവർക്ക് കിട്ടിയ ഏത് സ്കൂളിലും കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഗ്രേഡോടുകൂടിയാണ് നമ്മൾ ആ ഒരു അക്രഡിറ്റേഷൻ പ്രോസസ് പൂർത്തീകരിച്ചത്.
ഇനിയും നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ ക്വാളിറ്റി കൗൺസിൽ ഇന്ത്യയുടെ കീഴിലുള്ള നെബറ്റിന്റെ അക്രഡിറ്റേഷൻ ആണ്. അതിന്റെ ചുമതല വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മേ ബി നെക്സ്റ്റ് മന്ത് ബൈ മാർച്ച് വി വിൽ ബി ഹാവിംഗ് ദറ്റ് അക്രഡിറ്റേഷൻ ഇൻസ്പെക്ഷൻ ബൈ നെബറ്റ് ടീം. എല്ലാ അത് സ്കൂൾ ഒരു സ്കൂൾ അതിൻ്റെ എല്ലാ കമ്മ്യൂണിറ്റിയിലും അതിൻ്റെ കുട്ടികൾക്കും അതിൻ്റെ പാരൻസിനോടും അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും വേണ്ടി എങ്ങനെ ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായി വർത്തിക്കുന്നു എന്നുള്ളതാണ് അവരളക്കുക. അപ്പോൾ എല്ലാ പാരൻസിൻ്റെയും സഹകരണവും പ്രാർത്ഥനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കേണ്ട നമ്മുടെ ടീച്ചേഴ്സ് അവർ മാറുന്ന കാലത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആയിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ നമ്മൾ സ്റ്റാഫ് ഓറിയന്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. മെയ് മുതൽ ഒരുപാട് സെഷൻസ് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ റിസോഴ്സിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്റ്റാഫ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷം നമ്മുടെ പോളിസികൾ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മുടെ സിഇഒ ഡോക്ടർ നജീബ് മുഹമ്മദ് ആണ്. മെനി എഡ്യൂക്കേറ്റേഴ്സ് സച്ചസ് ഡോക്ടർ സുഭാഷ്, ഡോക്ടർ മെഹമൂദ് ഷിഹാബ്, ഡോക്ടർ കമാലുദ്ദീൻ കെ ടി, അതുപോലെ ഫ്രം എക്സ്പേർട്സ് ഫ്രം സി ജി, ഇവരൊക്കെ നമ്മുടെ ടീച്ചേഴ്സിന് ഓറിയന്റേഷൻ നടത്താനായി അവർക്ക് വർക്ക്ഷോപ്പ് നടത്താനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. By the grace of Almighty, this year also the admissions were more and our strength has increased, is nearing up to 5,000. And our school reopened in June, and ensuring a warm welcome to all my dear children and their parents. ഓരോ കുട്ടിക്കും അവസരം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5,000 കുട്ടികളുണ്ടെങ്കിലും ഒരു കുട്ടിക്കും അവർ അർഹിക്കുന്ന അവസരം ലഭിക്കാതെ വരരുത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ടാലന്റ് ഡേയ്സ് നടപ്പിൽ വരുത്തിയത്. ഓരോ ദിവസവും ഈ സ്റ്റേജ് ഒന്നോ രണ്ടോ ക്ലാസ്സുകളിൽ കുട്ടികൾക്കായി വിട്ടുകൊടുക്കുന്നു. അവർ അവരുടെ ടാലൻസ് പല രീതിയിലൂടെ അവരത് പ്രകടിപ്പിക്കുന്നു. ഒരു ടാലന്റ് ഒരു ക്ലാസ്സിൽ എല്ലാ കുട്ടികളും പങ്കെടുക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ ടാലൻ്റ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം ആ ടാലൻ്റേക്ക് ഒരു തീം ഉണ്ടായിരിക്കും. അത് സെൽഫ് റെസ്പെക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ റെസ്പെക്ട് ദി എൽഡേഴ്സ് ആയിരിക്കും. അങ്ങനെ സാമൂഹികവും അതുപോലെ സാംസ്കാരികവുമായ കാര്യങ്ങളോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതോടൊപ്പം അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയും ഒരുക്കിക്കൊണ്ടാണ് ടാലന്റ് ഡേയ്സ്. ഇതാ ഇന്നലെ വരെയും ആ ടാലന്റ് ഡേയ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഈ വേദി ഒരു മൈക്ക് സ്റ്റേജ് ഫിയറോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ അത് അവരെ ഒരുപാട് സഹായിക്കുന്നു. അതോടൊപ്പം സമൂഹത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധത വെളിവാക്കുന്നതിനാണ് ഡേ ഒബ്സർവൻസസ്. ഡേയ്സ് ഓഫ് നാഷണൽ ആസ് ഇന്റർനാഷണൽ ഒബ്സർവൻസസ് ആർ ഒബ്സർവ്ഡ് ഹിയർ, ആർ സെലിബ്രേറ്റഡ് ഹിയർ. അത് വേൾഡ് എൻവയോൺമെന്റ് ഡേ, ഹ്യൂമൻ റൈറ്റ്സ് ഡേ, റേഡിയോ ഡേ, അങ്ങനെ ഏത് കാലിക പ്രാധാന്യമുള്ള ഓരോ ദിവസവും നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, അതും പല പല സെക്ഷനിലെ കുട്ടികൾ അവരുടേതായ ക്രിയേറ്റീവിറ്റിയിലാണ് അവരത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം സമൂഹത്തിനൊരു സന്ദേശം നൽകാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സിലും നമുക്ക് ബുള്ളറ്റിൻ ബോർഡ്സ് ഉണ്ട്, കുട്ടികളുടെ ക്രിയേറ്റീവ് എക്സ്പ്രഷൻസ്. അത് അവിടെ എപ്പോഴും അവർക്ക് കാണാനും അഭിമാനത്തോടെ നോക്കിക്കാണാനുമാണ് നമ്മൾ ബുള്ളറ്റിൻ ബോർഡ്സ് എല്ലാ ക്ലാസ്സിലും സ്ഥാപിച്ചിട്ടുള്ളത്. കെ ജിയെ കുറിച്ച് പറയുമ്പോൾ ഈ ഡേ സെലിബ്രേഷൻസ് അവർക്ക് ഒരു ഇറ്റ്സ് എ മെത്തേഡ് ഓഫ് ലേണിംഗ്, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ടു. ദേ ഹാവ് ഫ്രൂട്ട്സ് ഡേ, കളേഴ്സ് ഡേ, ഫ്ലവേഴ്സ് ഡേ, കേരളപ്പിറവി ഡേ, റെഡ് ഡേ, ദാറ്റ് ഹെൽപ്സ് ദം ടു ലേൺ ഓൾ അബൌട്ട് ദോസ് ഡേ സെലിബ്രേഷൻസ് ടു. National celebrations, those are the days to invoke patriotism and national integration. We have celebrated Independence Day, Children's Day, Gandhi Jayanti and Republic Day with much enthusiasm. കോകരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാ ആഴ്ചയിലും ഒരു പിരീഡ് നമ്മൾ കോകരിക്കുലർ ആക്ടിവിറ്റീസിനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഓരോ ക്ലാസ്സിലെയും താല്പര്യമുള്ള എല്ലാ കുട്ടികൾക്കും ആ ഒരു കോമ്പറ്റീഷൻ, ഫസ്റ്റ് സ്റ്റേജ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുട്ടികളാണ് രണ്ടാമത്തെ ഒരു സ്റ്റേജ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് വിജയികളാകുന്നത്. വിജയികളായ എല്ലാവർക്കും അവർക്കുള്ള സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും അസംബ്ലിയിൽ വിതരണം ചെയ്യും. സ്റ്റേജ് ഇവൻസിനായിട്ടാണ് നമ്മൾ ടാലന്റ് ഫിയസ്റ്റ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഫെസ്റ്റ് നടത്തുന്നത്. ഈ വർഷത്തെ ക്രിയേറ്റീവ് ഫെസ്റ്റ് ഇനാഗുറേറ്റ് ചെയ്തത് സിംഗർ തീർത്ഥ സുരേഷ് ആയിരുന്നു. അതിനോടനുബന്ധിച്ച് ഒരു 5-6 ഓരോ സെക്ഷനും ഓരോ ദിവസമായി ടാലന്റ് നടത്തുക, ക്രിയേറ്റീവ് ഫെസ്റ്റ് നടത്തുമ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് ഫെസ്റ്റ് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹോൾ സ്കൂൾ പ്രോഗ്രാംസ്. നമ്മുടെ കുട്ടികളെ കഴിഞ്ഞ വർഷത്തെ 10th and 12th സ്റ്റാൻഡേർഡിൽ വിജയം കൈവരിച്ച കുട്ടികളെ ഓണർ ചെയ്യുന്നതിനുള്ള എക്സലൻഷ്യ ദ മെറിറ്റ് ഡേ വാസ് കണ്ടക്ടഡ് ഇൻ ജൂൺ. നമ്മുടെ സ്റ്റുഡൻറ് കൗൺസിൽ സെലക്ടഡ് മെമ്പേഴ്സ് ഓഫ് സ്റ്റുഡൻറ് കൗൺസിൽ വെർ ഓണേർഡ് ഓൺ ഇൻവെസ്റ്റിച്ചർ സെറിമണി ഇൻ സെപ്റ്റംബർ.
തിരഞ്ഞെടുക്കപ്പെട്ട 16 സ്റ്റുഡന്റ് കൗൺസിൽ മെമ്പേഴ്സാണ് നമ്മുടെ സ്കൂളിലെ ലീഡേഴ്സിനെയും പ്രിഫെക്റ്റിനെയും ലീഡ് ചെയ്യുന്നത്. സ്കൂളിൻ്റെ ഓരോ കാര്യങ്ങളിലും ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിലും നമ്മൾ കുട്ടികളെ കൂടി ഉൾപ്പെടുത്താറുണ്ട്. 12 ക്ലാസ്സിലെ കുട്ടികളുടെ കോൺവക്കേഷൻ സെറിമണിയാണ് ഇപ്പോൾ ലാസ്റ്റ് നടന്ന ഒരു പ്രോഗ്രാം. അവർ ദേ ഹാവ് കംപ്ലീറ്റഡ് പ്ലസ് ടു ആൻഡ് വെയ്റ്റിംഗ് ദ എക്സാമിനേഷൻ. സ്പോർട്സ് ആൻഡ് അത്ലറ്റിക്സ്, ഓരോ കുട്ടിക്കും അവർക്ക് വേണ്ട ഫിസിക്കൽ ആക്ടിവിറ്റീസ് നൽകുക എന്ന ഒരു ഉദ്ദേശത്തോടുകൂടി സ്പോർട്സ് ആൻഡ് അത്ലറ്റിക്സ് ആക്ടിവിറ്റീസ് ആർ ആസ് എ പാർട്ട് ഓഫ് കരിക്കുലം. അതൊരു കോമ്പറ്റീഷനായി നടത്തുന്നത് ആനുവൽ സ്പോർട്സ് മീറ്റിലാണ്. അത് ഈ കഴിഞ്ഞ ഡിസംബറിലാണ് ആ സ്പോർട്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തത് മിസ് അപർണ കുനിൽ, ഒളിമ്പ്യൻ മിസ് അപർണ കുനിൽ ആണ്. നമ്മുടെ നാഷണൽ അത്ലറ്റിക്സ് നൽകിയ പതാക നൽകിയ ടോർച്ച് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നടന്ന പല ദിവസങ്ങളിലായി നടന്ന സ്പോർട്സ് മീറ്റുകളിലൂടെ നമ്മുടെ എല്ലാ കുട്ടികളും അതിനുള്ള ചാമ്പ്യന്മാരെയും അതേ കലാപ്രതിഭകളുമായാണ് നമ്മൾ ഈ വേദിയിൽ ആദരിച്ചത്. കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാംസ്, by God's grace we have all the facilities in our campus, but we don't take it for ourselves. We offer all this to the community also. Our team, our facilities, our volleyball court, our kabaddi mat, everything we give for the needy people also. They can come and have friendly match here. We had a volleyball friendly match by Vimukti Department, Excise Department. നമ്മുടെ എ ടി എൽ ലാബിലേക്ക് നമ്മൾ അതിഥികളെയായി എത്തിയത് മറ്റു സ്കൂളുകളിലെ കുട്ടികളെ കൂടെ നമ്മൾ അതിഥികളായി വിളിച്ച് അവരെ കൂടി നമ്മുടെ കുട്ടികൾ അവരെ കൂടി ട്രെയിൻ ചെയ്തിരുന്നു. നമ്മുടെ അൻസാർ സ്കൂൾ ഓഫ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, കോൺകോർഡ് സ്കൂൾ, അങ്ങനെ മറ്റു വിദ്യാലയങ്ങളിലെ കുട്ടികൾ കൂടി നമ്മുടെ എ ടി എൽ ലാബ് സന്ദർശിക്കുകയും അവിടുത്തെ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കുന്നതോടൊപ്പം അതില്ലാത്തവരെ കൂടി മനസ്സിലാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു ലൈഫ് സ്കിൽസ് ആൻഡ് വാല്യൂ എഡ്യൂക്കേഷൻ ലഭിക്കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡേ സെലിബ്രേഷനെ കൊണ്ട് കുറിച്ച് അവർ ആലോചിക്കുമ്പോൾ ദ ട്രൈ ടു തിങ്ക് ഡിഫറൻ്റ്ലി. അവർ സീനിയർ സെക്കൻഡറി സ്റ്റുഡൻറ് സെലിബ്രേറ്റഡ് വേൾഡ് ഫുഡ് ഡേ ബൈ ഓഫറിംഗ് ഫുഡ് ടു ദ പേഷ്യൻസ് ഓർ ദ of Kunnagulam Taluk Hospital. Another section students, they have given food to another underprivileged group. Together for Thrissur is a district collector's initiative to adopt 28 families. Kadungodu Panchayathilayum Kadavallur Panchayathilayum 28 families neyanu nammude kuttigale etteduthathu. Nammude kuttigal ennu parayumbo ningal thanneyanu, ningal parents thanneyanu adu etteduthathu. Oro maasam ningalil ninnu sheekirikkunna kuttigalil ninnum nammude parents ninnu sheekirikkunna vastukal bhaksha vastukal 28 kittigalilayi nammude kuttigal oro veedugalilum ethichu kodukkunnu. That is an eye opener for them. Avarude veedugalile allengil nammude hostelile saugadhyangalum adodoppam ഇവർ പോകുന്ന വീട്ടിലെ സൗകര്യങ്ങളും എന്താണ്, ഓരോ മനുഷ്യനും കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനും അങ്ങനെ സമൂഹത്തിനു വേണ്ടി അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാനും ഉള്ള ഒരു ബോധം ചെറുപ്രായത്തിലെ നമ്മുടെ കുട്ടികളിൽ നിർത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. ഫീൽഡ് ട്രിപ്പ് ടു ഓർഫനേജസ് ആൻഡ് ഓൾഡ് ഏജ് ഹോം, അതും നമ്മുടെ പ്രൈമറി സെക്ഷനിലെ കുട്ടികൾ സംഭാവന ചെയ്ത ആ ഒരു എമൗണ്ട് നമ്മൾ കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ്, ദാറ്റ് ഈസ് ആൻ ഓൾഡ് ഏജ് ഹോം, അവിടെ നമ്മൾ സംഭാവന ചെയ്തിരുന്നു. അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുക എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അത് അവർക്കൊരു വേറിട്ട അനുഭവമായിരുന്നു. സമൂഹത്തിൽ നടക്കുന്ന സോഷ്യൽ ഇഷ്യൂസ്, സോഷ്യൽ കൺസേൺസ്, അതിനോടുള്ള അവരുടെ പ്രതികരണവും, നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങാതെ ദേ ഹാവ് ടു തിങ്ക് അബൌട്ട് വാട്ട് ഈസ് ഹാപ്പനിങ് അറൗണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അസംബ്ലിയിലും ഡേ സെലിബ്രേഷനും എല്ലാം ഈ സോഷ്യൽ ഇഷ്യൂസ് ഒരു വിഷയമാക്കുന്നത്. പലസ്തീനയിലെ കുട്ടികൾക്ക് വേണ്ടി കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ കെ ജി കുട്ടികൾ മുതൽ പ്ലസ് ടുവിലെ കുട്ടികൾ വരെ അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായും കരളലിയിക്കുന്ന
ഗസ്റ്റുകളെ കൊണ്ടുവന്ന് വളരെ ഭംഗിയായ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അവർ നമുക്ക് കാണിച്ചു തന്നു. തൃശ്ശൂർ ഡിസ്ട്രിക്ട് കലോത്സവം മറ്റൊരു സ്കൂളിലും കിട്ടാത്ത ഭാഗ്യമാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്ട് കലോത്സവം 3 ദിവസം നമ്മളിവിടെ നടത്തിയപ്പോൾ അതിൻ്റെ ചുക്കാനും പിടിക്കാനും നമ്മുടെ അലുംനി റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരുന്നു. അവരിൽ നിന്നും അകാരത്തിൽ മറഞ്ഞു പോയ ഒരു സുഹൃത്തിനു വേണ്ടി നടത്തിയ ഇന്ത്യ ക്വിസ് അതും അവരുടെ അവർക്ക് ഇവിടെ നിന്ന് ലഭിച്ച മൂല്യങ്ങളുടെ ഒരു ഉദാഹരണം തന്നെയാണ്. അൻസാർ കെയർ, ഒരുപാട് കുട്ടികൾ അൻസാർ ഓർഫനേജിന്റെ കീഴിലുള്ള ഒരുപാട് കുട്ടികളെ സ്പോൺസർ ചെയ്യാനും നമ്മുടെ അലുംനി റെപ്രസെൻറ്റേറ്റീവ്സ് മുന്നോട്ട് വന്നിട്ടുണ്ട്. പല നമുക്കിപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വളർന്നു വരുന്ന തലമുറയ്ക്ക് നമുക്ക് കാഴ്ച വയ്ക്കാൻ കഴിയുന്നത് അതേ അലുംനി മെമ്പേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പരിപാടികളിലും ഒരു റിസോഴ്സ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് ആകുന്നത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിപ്പോയ നമ്മുടെ അലുംനി മെമ്പേഴ്സ് തന്നെയാണ്. സ്കൂൾ ടു ദാറ്റ് ഈസ് എൻ ഇന്നോവേറ്റീവ് മെത്തേഡ് ദാറ്റ് വി ഹാവ് ഇൻട്രൊഡ്യൂസ്ഡ് ദിസ് ഇയർ. ഓരോ കുട്ടിയുടെയും വീട് സന്ദർശിക്കുന്ന ടീച്ചേഴ്സ്, അങ്ങനെ വീടും സ്കൂളും തമ്മിലുള്ള അന്തരം കുറയ്ക്കാൻ, എന്താണ് വീട്ടിലെ ശരിയായ അവസ്ഥ അല്ലെങ്കിൽ എന്താണ് അവരുടെ സാഹചര്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ, പാരൻസുമായിട്ടുള്ള ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഹൗസ് വിസിറ്റ് നമ്മൾ ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 75% ഓളം വീടുകൾ ടീച്ചേഴ്സ് വിസിറ്റ് ചെയ്തു കഴിഞ്ഞു. വളരെ നല്ല ഒരു പ്രതികരണമാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിച്ചത്, കുട്ടികളിൽ നിന്നും പാരൻസിൽ നിന്നുമെല്ലാം. Field trips and tours, that is another method of learning. Experiential learning is given to students through this field trips and tours. ബറായിം അൽ ഖുർആൻ അൻസാറിലെ ഹിഫ്ല് പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഒരു പ്രോഗ്രാമായിരുന്നു. അതൊരു കഴിഞ്ഞ ആഴ്ചയിലാണ് നമ്മൾ നടത്തിയത്. ഒരുപാട് ക്ലബ്ബുകൾ, NCC, NSS, SPC തുടങ്ങി ഒരുപാട് ക്ലബ്ബുകൾ നമ്മുടെ ക്യാമ്പസിൽ ആക്റ്റീവായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ വർഷം നമ്മൾ ഒരുപാട് വിദ്യാ കൗൺസിലിൻ്റെയും സഹോദരയുടെയും കീഴിലുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ ഹോസ്റ്റ് ചെയ്തു. അതിൽ കലോത്സവം അതുപോലെ കബഡി ആൻഡ് ചെസ് ടൂർണമെൻറ്റും എല്ലാം ഉൾപ്പെടുന്നു. ഇനി നമ്മൾ ഒറ്റ നോക്കുന്നത് 2024-25. ദാറ്റ് ഈസ് റിഗാർഡഡ് ആസ് ദ ഇയർ ഓഫ് ഇന്നോവേഷൻ. പ്രിൻസിപ്പൽ സർ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എങ്ങനെ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മുടെ പുതുതലമുറയെ നയിക്കാം എന്ന ഒരു രീതിയിലേക്കാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. At this juncture, I would like to express my sincere gratitude to all PTSC members, school management, alumni members and community members. വളരെ ആക്റ്റീവായ ഒരു PTSC എക്സിക്യൂട്ടീവ് കൗൺസിലാണ് നമുക്ക് ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നടന്ന എല്ലാ പരിപാടികളിലും വളരെ ആക്റ്റീവായിട്ട് അവർ പങ്കെടുത്തിരുന്നു. അതവരോട് ഞാൻ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. വരും വർഷങ്ങളിലും നിങ്ങളുടെ ഒരു സാന്നിധ്യം, നിങ്ങളുടെ ഒരു സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഫ്യൂച്ചർ ഇന്നോവേഷൻസ്, ഡിജിറ്റൽ ക്ലാസ് റൂംസ്, എല്ലാ ക്ലാസ് റൂമുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളായി മാറ്റുന്നു. KG ബാഗ് ഫ്രീ ക്യാമ്പസ് ആക്കി മാറ്റാൻ എന്നുള്ള ഉദ്ദേശ ഒരു പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഡോർ ഗെയിംസ്, കഫറ്റീരിയ, സ്കിൽ ഫോക്കസ്ഡ് ആക്ടിവിറ്റീസ് ഓൺ സാറ്റർഡേസ്, ലാംഗ്വേജ് ലാബ്, എക്സ്റ്റൻഷൻ ഓഫ് കോഡിംഗ് ലാബ് ആൻഡ് ATL ലാബ് ആസ് ഇന്നോവേഷൻ ലാബ്. ഇതൊക്കെയാണ് നമ്മുടെ ഭാവി പരിപാടികൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ സഹകരണങ്ങൾക്കും എല്ലാ സപ്പോർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്കിനിയും അടുത്ത വർഷം ഒരുപാട് പരിപാടികളോടെ നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയകരമാക്കി തീരാൻ പഠിച്ചു തന്നാൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു. CEO, വൈസ് പ്രിൻസിപ്പൽ, ജൂനിയർ പ്രിൻസിപ്പൽസ്, ടീച്ചേഴ്സ്, പേരൻസ്, അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, അൽഹംദുലില്ലാ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഉള്ളത്. വളരെ അഭിമാനകരമായ മുഹൂർത്തത്തിൽ
നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ ഈ ചെറുപ്രായത്തിൽ തന്നെ വളർത്തിയെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സ്ഥാപനം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ യാസിൻ എന്ന ചീഫ് ഗസ്റ്റ് അൽഹംദുലില്ലാ 10 or 12 വയസ്സുള്ള കുട്ടി എത്ര ഒരു യാതൊരു സഭാകമ്പവും ഇല്ലാതെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി സദസ്സ് മുഴുവൻ നമുക്ക് അങ്ങനെ കഴിയണം അല്ലേ? ആ ഒരു സ്കില്ല് വളർത്തിയെടുക്കലാണ് നമ്മുടെ പ്രിൻസിപ്പൽ അടക്കം CEO അടക്കം നമ്മുടെ സ്ഥാപന മാനേജ്മെന്റ് അടക്കം ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ആരും തന്നെ ഒരു മണ്ണുണ്ണികളായി പോകാൻ പാടില്ല, എല്ലാവരും നല്ല ആക്റ്റീവായിരിക്കണം. നമ്മുടെ കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ നമ്മൾ വളർത്തിയെടുക്കുക, അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്ഥാപനം നമുക്ക് ചെയ്തു തരുന്നുണ്ട് അൽഹംദുലില്ലാഹ്. നമ്മുടെ വൈസ് പ്രിൻസിപ്പൾ ഇവിടെ പ്രതിപാദിക്കേണ്ടായ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നടന്നതിൽ ഏകദേശം ഒരു 10% പോലും അത് പറഞ്ഞു തീർക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇനിയും പറയുകയാണെങ്കിൽ ഒരു ദിവസം ഫുള്ള് പറഞ്ഞാൽ തീരില്ല. ഒരൊറ്റ വർഷത്തെ പ്രവർത്തനങ്ങളാണ്. ഈ ഒരു വർഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കൊറോണയൊക്കെ നമ്മൾ ആക്രമിച്ച് വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞിട്ട് ആകെ ഉറങ്ങിക്കിടന്ന ആ മൂടിൽ നിന്ന് ഒരു 10 കൊണ്ട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ 1 or 2 കൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും CEO മാനേജ്മെൻ്റും ഒക്കെ കൂടി വളരെ അൽഹംദുലില്ലാഹ് ഉഷാറായിട്ട് ഇവിടെ മാനേജ്മെൻറ്റുകളൊക്കെ സപ്പോർട്ട് കൂടെ അൽഹംദുലില്ലാഹ് എല്ലാവരും വളരെ ആക്റ്റീവാണ്. അവർ പറ്റുന്ന വേദനത്തിൻ്റെ ഒരുപക്ഷെ 1000 അവർ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. PTC മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട CEO പറഞ്ഞു എല്ലാവരും പോയതിന് ശേഷം അവരൊക്കെ മാരിമിൻ്റെ നേരത്തെ അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ ചിരിച്ച സന്തോഷത്തോടുകൂടി ജോലി കഴിഞ്ഞ് പോവുക. അവർക്ക് യാതൊരു ഇത് കുടുങ്ങിയല്ലോ എന്നുള്ളതൊന്നുമില്ല. ഒരു ഗവൺമെൻറ് അധ്യാപകന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഏതാനും ഭാഗം മാത്രം വാങ്ങുന്ന അവർക്ക് കിട്ടുന്ന ആ വേദനത്തിനേക്കാൾ ഉപരിയായിട്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ മക്കൾക്ക് വേണ്ടി എനിക്ക് നിങ്ങളോടും എന്നോടും പറയാനുള്ള സംഗതി, നമ്മുടെ മക്കൾക്ക് നാം വളർത്തി കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു സ്വഭാവ ഗുണം അവർ സത്യം മാത്രം പറയുക എന്നുള്ളൊരു സ്വഭാവം അവരിൽ ഉണ്ടാക്കി തീർക്കണം. സത്യം മാത്രം പറയുക, ഏതവസ്ഥയിലും എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രം പറയുക. അത് നമ്മളെന്ത് വേണം, നമ്മുടെ വീടുകളിൽ നമ്മൾ സത്യം പറയുന്നവരായി നമ്മുടെ മക്കൾ അനുഭവപ്പെടണം. മക്കൾക്ക് അനുഭവപ്പെടണം, എൻ്റെ ഉപ്പ പറയുന്നത് സത്യമാണ്, എൻ്റെ ഉമ്മ പറയുന്നത് സത്യമാണ്, എൻ്റെ പാരൻസ് പറയുന്നതൊക്കെ സത്യമാണ് എന്നുള്ള ഒരു ബോധം അവർക്ക് ഉണ്ടാവണം. അതിന് നിങ്ങൾ വീട്ടിൽ അതിന് നിങ്ങൾക്ക് ശരിക്കും അത് മാതൃക കാണിച്ചു കൊടുക്കണം. നിങ്ങളും നുണ പറയുന്നവരാകുമ്പോൾ മക്കളും നുണ പറയുന്നവരായി മാറും, അത് പാടില്ല. പിന്നെ നിങ്ങളോടുള്ള ബഹുമാനം അവർക്കുണ്ടായിരിക്കണം. എൻ്റെ കുട്ടികളോടാണ് ഈ ആദ്യം പറഞ്ഞത്, മാതാപിതാക്കളെ ബഹുമാനിക്കണം, ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം, നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തെ ബഹുമാനിക്കണം. നമ്മുടെ മാതാവിനേക്കാളും മാതാവിനെ പോലെയാണ് നമ്മുടെ പ്രിൻസിപ്പളും ഇവിടുത്തെ അധ്യാപകരും ഒക്കെ. അവരൊക്കെ വളരെ നല്ല മാതാവിനെ ബഹുമാനിക്കുന്ന പോലെ അവരെ പറ്റി നല്ല മതിപ്പുണ്ടാവണം, എങ്കിലേ നമുക്ക് വളർച്ച ഉണ്ടാവുള്ളൂ. നമുക്ക് നല്ല മതിപ്പ് നമ്മളെ അധ്യാപകരെ കുറിച്ച് നമുക്ക് വേണം. മാതാപിതാക്കളോട് മാത്രം പോരാ, അധ്യാപകരെ കുറിച്ചും നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തെ കുറിച്ചും നല്ല മതിപ്പ് നമുക്കുണ്ടോ നമ്മുടെ മക്കൾ വളരും. നമ്മുടെ സ്ഥാപനത്തെ പറ്റി നമ്മൾ നല്ലത് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനം ഉയരും, നമ്മളെ മക്കളും ഉയരും. അതാണ് എനിക്ക് പറയാനുള്ളത്. സത്യം മാത്രം പറയുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, മക്കളോട് നല്ല വാത്സല്യത്തോടെ പെരുമാറുക, മക്കളെ ശപിക്കാതിരിക്കുക. മക്കളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കും, എന്തെങ്കിലും അതിനൊക്കെ നമ്മൾ അവരെ ശപിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മക്കൾ താഴോട്ട് പോകും. ഒരു സാധനത്തെ നമ്മൾ ശപിക്കാൻ പാടില്ല, ആ ശാപം ആകാശത്തേക്ക് ഉയരും. ആ ശാപത്തിന് അത് അർഹമല്ലെങ്കിലോ ആ ശപിച്ച വ്യക്തിയിലേക്ക് അത് മടങ്ങും. അപ്പൊ നമ്മളെ മക്കളെ കൊണ്ട് നമ്മൾ ഉപകാരപ്പെടാതെ പോകും. അതുകൊണ്ട് അതൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മളെ മക്കൾ വളർത്തിയെടുക്കേണ്ടത് മാതാപിതാക്കളുള്ള ബഹുമാനം, മക്കൾക്ക് വേണ്ടത് അവർ സത്യം മാത്രം പറയുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, അതുപോലെ പഠിക്കുന്ന സ്ഥാപനത്തോടുള്ള ആദരവ്. ഇവിടെ അലുമിനൊക്കെ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ പഠിച്ച ഇതേപോലത്തെ കുട്ടികളാണ് അൽഹംദുലില്ലാഹ്. നമ്മളെ കുട്ടികളുടെ കഴിവ് അൽഹംദുലില്ലാഹ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ നല്ല പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചത് അൽഹംദുലില്ലാഹ്. പറയുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പോകും, അത്രയധികം പറയാനുണ്ട്. ഞാൻ കോഴിക്കോട് വലിയൊരു പരിപാടി സാധകരി ശാബ്ദങ്ങൾ സംസാരിച്ച പരിപാടി ഉദ്ഘാടനം തുടങ്ങി വെച്ചുകൊണ്ട് പോകുന്നതാണ്. എനിക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ മനസ്സ് മുഴുവൻ ഇവിടെ ഇവിടെ എല്ലാവർക്കും നമസ്കരിക്കാനുള്ളത് കൊണ്ട് ഞാൻ അധികം നീട്ടി പറയുന്നില്ല. അൽഹംദുലില്ലാഹ് എത്ര പറഞ്ഞാലും മതി വരാത്തതാണ്. അതുകൊണ്ട് സത്യം മാത്രം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, സത്യം പറയിപ്പിക്കുക, സത്യത്തിലൂടെ നടത്തുക. അബ്ദുൽ ഖാദർ ജീലാനൊക്കെ വളരാനുള്ള കാരണം, ഉയരാനുള്ള കാരണം അതാണ്. എന്താണ്? സത്യം പറയുക എന്ന ഒരു സ്വഭാവം വേണം. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ നല്ല ചെയ്ത് കാണിക്കുക. അള്ളാഹു തോഫിയക്ക് നൽകട്ടെ. കൂടുതലായി സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നു. PTC വേണ്ടി PTSE ചേർത്ത് പിടിച്ച് മാനേജ്മെന്റും ഇവിടുത്തെ അധ്യാപകരും പ്രത്യേകിച്ച് നമ്മുടെ പ്രിൻസിപ്പളൊക്കെ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങൾ അൽഹംദുലില്ലാഹ് അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് ഭാവിയിൽ നമുക്ക് അള്ളാഹു, ഭാവിയിലും പ്രസന്റിലൊക്കെ നമുക്ക് അള്ളാഹു ഉപകാരപ്പെടുത്തട്ടെ. വരും കാലങ്ങളിലൊക്കെ ഉള്ള ഈ മതേതരത്വം
ഇങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ അവതരിപ്പിച്ച നൃത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ എല്ലാ മതങ്ങളുടെയും ആ കൂട്ടായ്മ അവരുടെ ആചാരങ്ങളൊക്കെ കൂട്ടിപ്പിടിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇന്ത്യ നഷ്ടപ്പെടുമോ എന്ന് പോലും ഭയപ്പെടുന്നൊരവസ്ഥയിലാണുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നല്ല അദ്ദേഹത്തിൻ്റെ ദേശസ്നേഹം അത് നമുക്ക് എപ്പോഴും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Thank you for your powerful words, sir. Next, please join pride. Let me, it's my privilege to welcome Ms. Farida, Academic Coordinator of Ansar English School, for a vote of thanks. Respected guests, esteemed dignitaries, beloved parents, teachers, and my precious little stars, good evening to one and all present here. I stand before you with a heart brimming with gratitude. First and foremost, I extend my deepest thanks to Almighty for blessings us with the opportunity to come together and celebrate in the joyous spirit of childhood. I extend my heartfelt gratitude to our esteemed guest, Master Yasin, a beacon of talent whose melodious voice has left us with a spellbound. Your presence has elevated our annual day to extraordinary heights. Next, I welcome CEO Sir Dr. Najib Mohammed. Then I extend my thanks to Mr. Abdul Qadir PTC, Assistant Mentor, Vice Principal, Vice Principal, all junior principals, parents, and teachers, whose collective efforts have made this annual day a resounding success. Your commitment to our school's ethos of excellence is truly commendable, and we are privileged to have such a dedicated community. So, thank you all once again for gracing us with your presence and for being an integral part of for this joyous celebration. We will resume the program after the prayer at 4:45. Thank you. Thank you, ma'am. Thank you so much for your words. We will now pause the ceremony briefly to observe the Asar prayer. Ladies have the facilities in the masjid. Please take this time for personal reflection and prayer. We appreciate your understanding and cooperation. നമ്മളിപ്പോൾ അസർ പ്രേയറിനായി ബ്രേക്ക് ചെയ്യുകയാണ്. 15 മിനിറ്റ് ആണ് നമ്മുടെ ബ്രേക്ക്. 5 മണിക്ക് നമ്മൾ വീണ്ടും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. താങ്ക് യു.
Performers. Thank you, kids, for an outstanding dance performance. You truly lit up the stage. How's the energy out there? I can feel the excitement building up. And trust me, you are in for a treat. We have some extraordinary talent waiting in the wings. Now get ready to witness a fusion of rhythms, movements, and pure joy. Our next performers are not just dancers, they are young masters ready to take you on a mesmerizing journey through the world of fusion dance. Without further delay, let's give a warm welcome to our fantastic young dancers of Senior KG Girls of INJ. I'll mesmerize you with their fusion dance. Please put your hands together for the I'm the master of my sea. Oh, ooh, the master.
my young age, check on my folk in. Just writing my poems for the few that look at me, shook at me, feeling me, singing from heartache, from the pain, taking my message from the veins, speaking my lesson from the brain, seeing the beauty through the... Hey, you burn me up, you burn me up, has turned your spirit to a dove. Oh, oh, your spirit up above. Oh, oh, I was choking in the crowd, building my brain up in the cloud, falling like ashes to the ground, hoping my feelings they would drown, but they never did, never did, never did, flowing inhibited, limited, till it broke up when it rained down. It rained down like. Barbados for putting so much effort into making this dance spectacular. Next, we will see a theme dance.
Our young performers have dedicated their time and energy to create a dance that goes beyond mere steps. It is a gesture of solidarity, a message of support, and a celebration of enduring strength of the Palestinian. The performance is a symbol of unity, a bridge that connects hearts, and an expression of support for our friends in Palestine. Now let's welcome the adorable little performers who will be showcasing their solidarity. ദൈവശ്ശേരി എല്ലാ പാരൻസും ഇരുന്ന് പ്രോഗ്രാംസ് കാണുമെന്ന് റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. يا نفس ليت بكل الانبياء يا من في قلبك رحمه للناس يا من الفت قلوبا بالاسلام يا حبيبي يا شافي يا رسول الله بامي وابي هديتك سيدي صلاه وسلام عليك يا نبي حبيبي يا محمد أتيت بالسلام والهدى محمد حبيبي يا محمد يا رحمة للعالمين يا محمد يا من حليت حياتنا بالإيمان يا بجمالك علمت الإحسان يا من نورت قلوبنا بالقرآن يا حبيبي يا شافي يا رسول الله بأمي وأبي فديتك سيدي صلاة وسلام عليك يا نبي حبيبي يا محمد أتيت بالسلام والهدى محمد حبيبي يا محمد يا رحمة للعالمين يا محمد فلسطيني.
السلام نظرة تؤلم قلبي في المنام كلام بعد كلام وعين تنزف ماء في فضاء بين فضاء لا مكان له في الوجود لما لا لما لا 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 لما لا لما لا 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 لما لا لما لا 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 لما لا لما لا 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 Thank you, children, for your excellent performance. Give them a heartfelt applause for their wonderful performance. രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക് വീഡിയോ എടുക്കുവാനും ഫോട്ടോ എടുക്കുവാനുമായി നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ പിന്നിലിരിക്കുന്ന കാണികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും സീറ്റിൽ തന്നെ ഇരിക്കേണ്ടതാണ്. Imagine a world filled with the vibrant colors, fragrant scents and the delicate beauty of flowers. Now, picture off our young dancers bringing the magical garden to life through their graceful moves. It's a performance that's sure to fill our hearts with joy and put a smile on everyone's face. But before we dive into the flora fantasy, let me introduce the stars of the show. Please join me in giving a warm welcome to the incredible kids of GNH of Senior KG who will be enchanting us with their flower dance. Hey!
Kids, your dedication and hard work truly shone through in your performance. Are you ready to immerse yourself in the captivating zest and the vibrant colors? Our young stars are ready with their rhythmic footsteps, where their sticks and steps go together with the music. Let's welcome the Dantia team to the stage. खबर इसकी मेरे मन के सिंहासन
मन पर तू सदा को यूं विराजेगा कोई भी कठिनाई हो या कोई हो मजबूरी तेरी मेरी एक भी पल होवे नहीं दूरी kids for your infusing the stage with your boundless energy and enthusiasm. We are in for a celebration of vibrant culture, lively beats and the exuberance of Punjabi dance. Are you ready to witness the magic? Before we dive into the world of Bhangra and Gidda, let me tell you a little something about the performance you are about to witness. Our young performers have embraced the spirit of Punjab, the land of lively traditions, and are ready to share it with all of us. All right, then get ready to the enthrall as we present the Punjabi dance performance by the incredible kids of INJ Boys of Senior KG. Thank you.
To our young dancers for showcasing incredible teamwork on stage. I hope you are all ready to something truly delightful, because our next performers are about to bring a touch of whimsy and creativity to the stage. Are you curious? Well, get ready for the Umbrella Dance. So without keeping you in a suspense any longer, let's welcome the talented kids who are about to showcase their creativity and coordination with the Umbrella Dance. Please join me in giving a warm welcome to the fantastic kids of AMB Girls of Senior KG. പ്രിയ രക്ഷിതാക്കളെ, നിങ്ങളുടെ കൈയടികളാണ് കുഞ്ഞുമക്കളുടെ ഊർജം. ഓരോ പ്രോഗ്രാമിനും നിങ്ങൾ കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
A big thank you to our talented young dancers for providing us with such entertaining and joyful moments. I hope you are all ready to embark on a mesmerizing journey into the rich and enchanting world of Arabic dance. Today, our stage will be graced by the elegance, grace, and joyous spirit of the traditional Arabic dance. So let's welcome the young talents who are about to transport us through their explosive movements and captivating choreography. Please join me giving a warm welcome to the wonderful kids of K&L Boys of Senior KG.
you said we were to gain. What about killing fears? Is there a time? What about all the things that you said is yours and mine? Did you ever stop to notice all the blood we shed before? Did you ever stop to notice this crying earth, this weeping storm? Of putting so much effort into making this dance spectacular. Our little stars of senior KG A and B are all set to steal the hearts with their enchanting cinematic dance. Now let's welcome them for presenting a delightful cinematic dance.
ബീറ്റ് കൊളുത്തുകട. Our adorable kids are set to mesmerize as with their fairy dance. Today, our tiny dancers of senior KGE girls will flutter onto the stage with their magical fairy costumes, weaving a spellbinding dance that captures the essence of fairy tales. Get ready to witness the beauty and innocence of childhood as our little fairies thrill and dance to create a world of fantasy. Please join us in welcoming the true stars of today's show, our enchanting little fairies, as they dance their way into our hearts. Fairy dancing girl,
ground. Shake it up high, high up in the sky. Shake it down low, pointy, pointy toes. Oh yeah, toes, oh yeah, toes. Shake it to the left, shake it to the right. Shake it in the front and shake it behind. Shake it in a star jump, star jump, star. Shake it with a swing, hips to the side. Pom-poms to the left, pom-poms to the right. Round in a circle, high in the sky. We dance, sky, we dance. I am, yes I am, a fairy dancing girl. Ooh yeah, ooh yeah. I am, yes I am, a fairy dancing girl. Ooh yeah, ooh yeah. I am, yes I am, a fairy. Thank you, little fairies, for the outstanding dance performance. You truly lit up the stage. The stage is set, the excitement is in the air, and we are about to witness something truly extraordinary. Without further ado, let's invite our amazing young performers to showcase their fusion dance. Let's take a moment to appreciate the hard work, dedication, and passion of young dancers have put into crafting this unique fusion dance. Thank you.
Thank you, dear kids, for your performance. Let's invite our amazing young performers to showcase their fusion dance. Let's take a moment to appreciate the hard work, dedication, and passion our young dancers have put into crafting this unique fusion dance. Their enthusiasm is truly infectious. Ladies and gentlemen, put your hands together and give a warm welcome to our little stars, G and H of Senior KG Boys, the young artists who are about to mesmerize you with their fantastic fusion dance performance. ഇളക്കത്തിനോളം പൂരം കാണാൻ നീയും പോരടി പെണ്ണേ അമ്പ
കുമ്പളക്കര തെച്ചി കവിൽപൂരം അവിടമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം ധന ധിന്ന ധിന്നന്ന ധന ധിന്ന ധന്നന്ന ധന ധിന്ന ധന ധിന്ന ധന ധിന്ന ധന ധിന്ന ധ Thank you to our young performers for showcasing such confidence on stage. Today is a day filled with excitement, rhythm, and boundless creativity as we gather to witness an enchanting fusion dance performance by our talented kids. This is not just a dance. It's a fusion of cultures, styles, and pure youthful energy. Get ready to be amazed. Our young performers have spent weeks pouring their hearts into crafting a fusion dance that seamlessly blends different styles and cultures. Prepare to be taken on a journey of rhythm, culture, and joy as these talented kids bring their unique fusion to the stage. Let's welcome our amazing kids of Senior KGD, boys and girls, onto the stage with a great round of applause. जश्नबाजी की शाम है जश्नबाजी की शाम है Om zim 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 bing bing boo tak tak sustena se tar chhatte chhati se Om zim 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 bing bing boo tak tak sustena se tak tak par hai ki kon kase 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 main ki battiya bujha ke bas trip lein ഓരോ കാലത്തിൽ കാണും
വളരുന്നു, നീഹാരം പോകുന്നു, കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു, പുലർന്നു പുലർന്നു തെളിഞ്ഞു ചുവന്നു തുടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ. Thank you to our talented young dancers for providing us with such entertaining and joyful moments. Next, we are about to witness a performance that promises to be nothing short of magical. It's truly inspiring to see their enthusiasm and creativity shining through. A big round of applause for the dedication and hard work our little dancers have put into creating this mesmerizing fusion. Without further ado, let's welcome our young dancers of M&N Girls of Senior KG to take center stage and share their wonderful fusion dance with all of us. ഇവിടെ ഒരു കീ കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബൈക്കിൻ്റെ കീ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആരാശാല വന്ന് അത് കളക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു കീ കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബൈക്കിൻ്റെ കീ ആണ്. അപ്പോൾ ആരാണ് അതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കളക്ട് ചെയ്യാം. Thank you.
A special thank you to our young performers for showcasing such confidence on stage. Get ready to be captivated by the dynamic blend of movements, rhythms, and expressions that our kids have skillfully woven together. Ladies and gentlemen, parents, and dear children, let's give a warm welcome to our amazing young performers, senior KGE boys, to the stage to present their incredible fusion dance. Our talented young performers have been working tirelessly to bring you a fusion dance that's not just a performance, but a celebration of diversity, creativity, and unity. சர்தானா சர்தாப்பா ஜாலியாச்சு
புள்ள ஆகூடத்துள்ள Here we go. Thank you to our young performers for showcasing such confidence on stage. Zaba Mariam of Senior KGL, please come forward and express your words of gratitude. Hello. Good evening, everyone. Well, I'm Zaba Mariam from CKDL, and I hope you guys had a wonderful day with lots of fun and memorable moments. I'm profoundly joyous and honored to have the opportunity to thank every single person who cooperated with us. Yes, I'm here to leave a message for you that life is too short. Cherish every single moment and every person in your life. Thank you. Take care of yourself.